ഫെമിലിയറൈസേഷൻ വിത്ത് മേജർ പെസ് ആൻഡ് ഡിസീസസ് ഓഫ് ക്രോപ്സ് ആൻഡ് ദെയർ സിംറ്റംസ്. അതായത് പ്രധാന വിളകളിലെ കീടങ്ങളെയും രോഗങ്ങളെയും നമുക്ക് പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ ആൻഡ് പ്രൊട്ടക്ഷൻ കെമിക്കൽസിൻ്റെ ഉപയോഗരീതിയും നോക്കാം. നെല്ലിലെ പ്രധാന കീടമാണ് തണ്ടുതുരപ്പൻ അഥവാ റൈസ് സ്റ്റെം ബോറർ. ഈ കീടത്തിൻ്റെ അഡൽട്ട് മഞ്ഞ നിറത്തിലുള്ള പെൺശലഭമാണ്. മുൻചിറകുകളിൽ കറുത്ത ഓരോരോ കുത്തുകളുണ്ട്. തണ്ടുതുരപ്പൻ്റെ ആക്രമണത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ: നെൽച്ചെടികളുടെ നടുനാമ്പ് മഞ്ഞളിച്ച് വാടിപ്പോകുന്നു. ഇതിനെ നടുനാമ്പ് വാട്ടം അഥവാ ഡെഡ് ഹാർട്ട് എന്നാണ് പറയുന്നത്. കതിരുകൾ ഉണങ്ങി വെളുത്ത് പതിരാകുന്നു. ഇതിനെ വെൺകതിർ അഥവാ വൈറ്റ് ഇയർ ഹെഡ് എന്നും പറയുന്നു. നെൽച്ചെടികളെ ആക്രമിക്കുന്ന മറ്റൊരു പ്രധാന കീടമാണ് ബ്രൗൺ പ്ലാൻ ഹോപ്പർ അഥവാ മുഞ്ഞ. ഇവ കൂട്ടമായി തണ്ടുകളിൽ നിന്ന് നീരൂറ്റി കുടിക്കുന്നു. അങ്ങനെ നെൽപ്പാടങ്ങളിൽ ഉണങ്ങിയ ഭാഗങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെയാണ് ഹോപ്പർ ബേൺ എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നത് ഹോപ്പർ ബേൺ ആണ്. നെൽകൃഷിയിൽ വളരെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ഒരു പ്രധാന കീടമാണ് മുഞ്ഞ. നെൽകൃഷിയെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന കീടമാണ് റൈസ് ബഗ് അഥവാ നെൽചാഴി. നെൽക്കതിരുകളെ ആക്രമിക്കുന്ന ചാഴി നെൽമണികളിൽ നിന്ന് നീരൂറ്റി കുടിച്ച് തവിട്ട് നിറത്തിലുള്ള പാടുകൾ ഉണ്ടാക്കുന്നു. ചാഴിയുടെ ആക്രമണം നെൽകൃഷിയിൽ നിന്നുള്ള വിളവിനെയും സാരമായി ബാധിക്കുന്നുണ്ട്. ചാഴി ആക്രമിച്ച നെൽക്കതിരുകൾ പതിരുകളായി മാറുന്നു. ഇനി നമുക്ക് നെല്ലിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ആദ്യത്തേതാണ് ബ്ലൈറ്റ് ഡിസീസ് ഓഫ് റൈസ്. ഫംഗസ് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. നെല്ലിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗമാണ് ഷീത്ത് ബ്ലൈറ്റ് അഥവാ ഇലപ്പോളകളിൽ കാണുന്ന പോളരോഗം. ഇലപ്പോളകളിൽ ചൂടുവെള്ളം വീണ് പൊള്ളിയ പോലുള്ള ചാരനിറത്തിലുള്ള പാടുകൾ കാണുന്നതാണ് ഇതിൻ്റെ ലക്ഷണം. വെള്ളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് കൂടുതലായി നമുക്ക് ഷീത്ത് ബ്ലൈറ്റിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട രോഗമാണ് ബാക്ടീരിയൽ ലീഫ് ബ്ലൈറ്റ് അഥവാ ബാക്ടീരിയ മൂലമുള്ള ഓലകരിച്ചിൽ രോഗം. നെൽച്ചെടികളുടെ ഇലയിൽ മഞ്ഞളിപ്പ്, കരിച്ചിൽ എന്നിവയാണ് ലക്ഷണങ്ങൾ. ഞാറ്റടികളിൽ ഇവയെ ക്രസക് സിംറ്റം എന്നും പറയുന്നു. തെങ്ങിനെ ആക്രമിക്കുന്ന പ്രധാന കീടമാണ് കൊമ്പൻ ജെല്ലി അഥവാ റൈനോസറസ് ബീറ്റിൽ. തെങ്ങിൻ്റെ കൂമ്പ് ഭാഗത്തെയാണ് പ്രധാനമായും റൈനോസറസ് ബീറ്റിൽ ആക്രമിക്കുന്നത്. പൂങ്കുലകൾ, കൂമ്പോലകൾ എന്നീ ഭാഗങ്ങളാണ് അവ ആക്രമിക്കുന്നത്. കൂമ്പോലകൾ വിടർന്നു വരുമ്പോൾ കത്രിക കൊണ്ട് ത്രികോണാകൃതിയിൽ മുറിച്ചു കളഞ്ഞതുപോലെ നമുക്ക് കാണാവുന്നതാണ്. ട്രയാങ്കുലർ കട്ട്സ് എന്നാണ് ഈ ലക്ഷണം അറിയപ്പെടുന്നത്. തെങ്ങിനെ ആക്രമിക്കുന്ന മറ്റൊരു കീടമാണ് റെഡ് പാം വീവിൾ അഥവാ ചെമ്പൻ ചെല്ലി. ചെമ്പൻ ചെല്ലി തെങ്ങിൻ്റെ തടിയിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കുകയും അതിനുള്ളിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി തെങ്ങിൻ്റെ ദ്വാരങ്ങളിൽ നിന്ന് ബ്രൗൺ നിറത്തിലുള്ള ദ്രാവകം ഒലിച്ചിറങ്ങുന്നത് കാണാം. തെങ്ങോലകളുടെ കടഭാഗത്ത് വിള്ളൽ, നാമ്പോലകളിൽ വാട്ടം എന്നിവയും മറ്റു ലക്ഷണങ്ങളാണ്. തെങ്ങിനെ ആക്രമിക്കുന്ന ഒരു സൂക്ഷ്മജീവിയാണ് മണ്ടരി. ഇളം മച്ചിങ്ങയുടെ തൊലിക്കടിയിൽ കൂട്ടമായാണ് മണ്ടരി ജീവിക്കുന്നത്. അവിടെ നീരൂറ്റി കുടിച്ച് ത്രികോണാകൃതിയിൽ മഞ്ഞ നിറത്തിലുള്ള പാടുകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം തവിട്ട് നിറത്തിൽ ത്രികോണാകൃതിയിലുള്ള പാടുകൾ കാണാവുന്നതാണ്. കുരുമുളകിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗമാണ് ദ്രുതവാട്ടം. ഇതിൻ്റെ രോഗകാരി ഫംഗസ് ആണ്. മഴക്കാലത്താണ് ഈ രോഗം കാണപ്പെടുന്നത്. തളിരിലകളിലും ഇളം തണ്ടുകളുടെ അറ്റത്തും കറുത്ത പാടുകൾ കാണുന്നു. ഒരു മാസം കൊണ്ട് കുരുമുളക് കൊടി പൂർണ്ണമായും നശിച്ചു പോകുന്നു. വാഴയെ ആക്രമിക്കുന്ന പ്രധാനപ്പെട്ട കീടമാണ് സ്യൂഡോസ്റ്റം വീവിൾ അഥവാ തണ്ടുതുരപ്പൻ. വാഴയുടെ സ്യൂഡോസ്റ്റെമിനെയാണ് സ്യൂഡോസ്റ്റം വീവിൾ ആക്രമിക്കുന്നത്. സ്യൂഡോസ്റ്റെമിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നത് മൂലം ബ്രൗൺ നിറത്തിലുള്ള ഒരു ദ്രാവകം ആ ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് ഒഴുകുന്നത് കാണാം. ആക്രമണം രൂക്ഷമാകുമ്പോൾ വാഴ തന്നെ നശിച്ചു പോകുന്നു.
വാഴയെ ആക്രമിക്കുന്ന മറ്റൊരു പ്രധാന കീടമാണ് മാണവണ്ട് അഥവാ റൈസോം വീവിൾ. വാഴയുടെ മാണഭാഗത്തെയാണ് ഈ വണ്ട് ആക്രമിക്കുന്നത്. വാഴയിൽ മഞ്ഞളിപ്പ് ഉണ്ടാവുക, പുറമെയുള്ള ഇലകൾ ഉണങ്ങിപ്പോവുക, കൂമ്പ് വാടിപ്പോവുക എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. വാഴത്തടം വൃത്തിയായി സൂക്ഷിക്കുക. ചാണകവും ചാരവും കലർത്തിയ മിശ്രിതത്തിൽ മുക്കി വെച്ചതിന് ശേഷം റൈസോം 3-4 ദിവസം വെയിലത്തുണക്കി നടുന്നത് ഈ മാണവണ്ടിൻ്റെ ആക്രമണത്തെ തടയാൻ വേണ്ടി സഹായകരമാണ്. വാഴയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വൈറസ് രോഗമാണ് ബഞ്ചി ടോപ്പ് ഡിസീസ്. വാഴയുടെ വളർച്ച മുരടിച്ചു പോവുക, ഇലകൾ നേർത്തു വരികയും അവ കൂട്ടമായി അഗ്രഭാഗത്ത് നിൽക്കുകയും ചെയ്യുക എന്നിവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. വാഴയെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് സിഗാട്ടോക്ക ലീസ് സ്പോട്ട്. ഇതിൻ്റെ രോഗകാരി ഫംഗസ് ആണ്. വാഴയിലയിൽ മഞ്ഞ നിറത്തിലുള്ള പാടുകൾ കാണുന്നു, പിന്നീട് അത് തവിട്ടു നിറത്തിലായി മാറുന്നു. ഇലകരിച്ചിൽ എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി നമുക്ക് സസ്യസംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. പ്രധാനമായും സസ്യസംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ സ്പ്രേയേഴ്സ് ആണ്. സ്പ്രേയേഴ്സിൽ ആദ്യത്തേത് ഹാൻഡ് സ്പ്രേയർ. ഹാൻഡ് സ്പ്രേയറിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് നാപ്സാക്ക് സ്പ്രേയർ. പുറകിൽ തൂക്കിയിടുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെൽപ്പാടങ്ങളിൽ പെസ്റ്റിസൈഡ്സ് സ്പ്രേ ചെയ്യാൻ പ്രധാനമായും നാപ്സാക്ക് സ്പ്രേയറാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഭാഗങ്ങളുടെ ചിത്രം കാണിച്ചിരിക്കുന്നു. ഉയരമുള്ള മരങ്ങളിലും ഓർച്ചാർഡുകളിലും സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് റോക്കർ സ്പ്രേയർ. അതിൻ്റെ ലിവറിൻ്റെ റോക്കിംഗ് ആക്ഷൻ മൂലമാണ് റോക്കർ സ്പ്രേയറിന് ആ പേര് ലഭിച്ചത്. റോക്കർ സ്പ്രേയറിൻ്റെ പ്രധാന ഭാഗങ്ങൾ കുട്ടികൾ കണ്ടു മനസ്സിലാക്കുക. ഇനി നമുക്ക് പ്ലാന്റ് പ്രൊട്ടക്ഷൻ കെമിക്കൽസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കീടനാശിനിയുടെ പാക്കറ്റിൽ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ വായിക്കുകയും പാലിക്കുകയും ചെയ്യണം. റീഡ് ലേബൽ ഫസ്റ്റ്. കുട്ടികൾക്ക് എത്താത്ത ഇടത്തെ കീടനാശിനികൾ സൂക്ഷിക്കണം. കിണറുകളുടെ അടുത്ത് നിന്ന് കീടനാശിനി മിശ്രിതം ഉണ്ടാക്കരുത്. കീടനാശിനി സ്പ്രേ ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ് കീടനാശിനികൾ നേരിട്ട് സ്പർശിക്കരുത്. സ്പ്രേ ചെയ്യുന്ന സമയത്ത് പുക വലിക്കരുത്, വെള്ളം കുടിക്കരുത്, ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുത്. ഒഴിഞ്ഞ കീടനാശിനി കുപ്പികൾ മണ്ണിനടിയിൽ കുഴിച്ചു മൂടണം. സ്പ്രേയ്ക്കിന് ശേഷം ഓപ്പറേറ്റേഴ്സ് ശുചിയാകേണ്ടതുണ്ട്. കാറ്റ് വീശുന്ന സമയത്ത് കീടനാശിനികൾ തളിക്കരുത്. സ്പ്രേയറിൻ്റെ അടഞ്ഞ നോസിൽ വായു ഉപയോഗിച്ച് ക്ലിയർ ചെയ്യരുത്. ഓപ്പറേറ്റേഴ്സ് ഇടയ്ക്കിടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തണം. ഓപ്പറേറ്റേഴ്സ് ഒരു ദിവസം 4 മണിക്കൂർ മാത്രമേ സ്പ്രേയിങ് ജോലി ചെയ്യാവൂ. ഏതെങ്കിലും തരത്തിൽ വിഷാംശം ഉള്ളിൽ ചെന്നാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ്, ആൻറ്റിഡോട്ട്സ് എന്നിവയെക്കുറിച്ച് ഓപ്പറേറ്റേഴ്സിന് അറിവുണ്ടാകണം. ടോക്സിസിറ്റിയുടെ ഏതെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടുക. സ്പ്രേയിങ് സമയത്ത് ഓപ്പറേറ്റേഴ്സ് കെമിക്കൽസിൽ നിന്നും സംരക്ഷണം നൽകുന്ന വസ്ത്രങ്ങൾ ധരിക്കണം. കയ്യിൽ ഗ്ലൗസ്, കണ്ണുകളുടെ സംരക്ഷണത്തിന് ഗോഗിൾസ്, ഹെൽമെറ്റ്, ഫുൾ സ്ലീവ് ഷർട്ട് ആൻഡ് പാൻസ്, റെസ്പിറേറ്റർ, ബൂട്ട്സ് എന്നിവ ധരിച്ച് വേണം സ്പ്രേയിങ് ജോലി ചെയ്യാൻ.